അപ്പോൾ നമുക്ക് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് മെത്തേഡുണ്ട്. ഓക്കെ, ഒന്ന് ഡയറക്റ്റ് മെത്തേഡ്, രണ്ടാമത്തത് ഇൻഡയറക്റ്റ് മെത്തേഡ്. ഡയറക്റ്റ് മെത്തേഡിലും ഇൻഡയറക്റ്റ് മെത്തേഡിലും നമുക്ക് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. എന്താണ് വ്യത്യാസം? കാര്യമായ വ്യത്യാസമൊന്നുമില്ല, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് മെത്തേഡായിരിക്കും. മനസ്സിലായല്ലോ? അതായത് ഇൻഡയറക്റ്റ് മെത്തേഡ് ചെയ്യുന്ന രീതി ഡയറക്റ്റ് മെത്തേഡ് ചെയ്യുന്ന രീതിയുടെ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ഒന്നെങ്കിൽ ക്വസ്റ്റ്യനിൽ പറയും പ്രിപ്പയർ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിന് ഡയറക്റ്റ് മെത്തേഡ് എന്ന് പറയും, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് മെത്തേഡ് എന്ന് പറയും, അല്ലെങ്കിൽ ക്വസ്റ്റ്യനിലൊന്നും പറയില്ല. പക്ഷേ ക്വസ്റ്റ്യൻ എന്താണോ നമുക്ക് ഇൻഫർമേഷൻ ഉള്ളത് അനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്യണം. കാരണം രണ്ടിൻ്റെയും ഫോർമാറ്റും പ്രിപ്പറേഷൻ രീതിയും ചെറിയ വ്യത്യാസം ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഡയറക്റ്റ് മെത്തേഡാണ് പഠിക്കാൻ പോകുന്നത്. ഡയറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ എന്ത് കാണണം? ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് കാണണം. ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് നമ്മൾ കാണണം. എങ്ങനെ ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് കാണുക? ഹെഡിങ് എഴുതുക നമ്മൾ, ഇൻഫ്ലോസ്, സെയിൽസ് അല്ലെ, അങ്ങനെയുള്ള, അതുപോലെ തന്നെ കമ്മീഷന്, റെൻറ്റ് എക്സെട്ര, ഡിസ്കൗണ്ട്, റോയൽറ്റി എക്സെട്ര, റിസീവ്ഡ്, അങ്ങനെയുള്ള ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ നമ്മൾ എഴുതും. ലെസ് ഔട്ട്ഫ്ലോസ് ഏതൊക്കെയാ? പർച്ചേസ്, റെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് പെയ്ഡ്, അങ്ങനെയുള്ള സാലറി പെയ്ഡ്, കമ്മീഷൻ പെയ്ഡ്, ഡിസ്കൗണ്ട് പെയ്ഡ്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇത് കൂട്ടിയിട്ട് അത് ലെസ് ചെയ്യുവാണം. ബാക്കി കിട്ടുന്നതാണ് ക്യാഷ് ഫ്ലോ ആയിരിക്കും, അല്ലെങ്കിൽ ക്യാഷ് യൂസ്ഡ് ആയിരിക്കും. എപ്പോഴാണ് ക്യാഷ് ഫ്ലോ ആവുക? ഔട്ട്ഫ്ലോയേക്കാൾ കൂടുതൽ ഇൻഫ്ലോ ആണെന്നുണ്ടെങ്കിലാണ് എന്താവുന്നത്? ക്യാഷ് ഫ്ലോ ഫ്രം ആവുള്ളൂ. ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി ആവുള്ളൂ. ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി ആവുള്ളൂ. എപ്പോഴാണ് ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റി ആവുക? നമ്മൾ ഫസ്റ്റ് ഇൻഫ്ലോസ് ആണ് കാണുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടും, അതിൻ്റെ സമ്മ് നമ്മളിവിടെ കാണിക്കും, ആകെ തുക കാണിക്കും. ലെസ് ഔട്ട്ഫ്ലോസ്, നമുക്കറിയാം ഔട്ട്ഫ്ലോസ് ഇൻഫ്ലോസ് ഞാൻ നോട്ട് തരും, അതിൽ നിങ്ങൾ പഠിക്കണം ഏതൊക്കെയാണ് ഇൻഫ്ലോസ് ഔട്ട്ഫ്ലോസ് എന്നുള്ളത്. വളരെ കുറച്ചേ ഉള്ളൂ അതിൻ്റെ ഇത്, നമ്മൾ ഇത് എമൗണ്ട് നമ്മൾ ലെസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് ആയിരിക്കും, അല്ലെങ്കിൽ ക്യാഷ് യൂസ്ഡ് ഇൻ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി ആയിരിക്കും. ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു എന്തായിരിക്കും? ഔട്ട്ഫ്ലോയേക്കാൾ കൂടുതൽ ഇൻഫ്ലോ ആയിരിക്കും. കിട്ടുന്ന സംഖ്യ പോസിറ്റീവ് സംഖ്യ ആയിരിക്കും. മനസ്സിലായല്ലോ? ഇവിടെ നെഗറ്റീവ് സംഖ്യകൾ വന്നത് എങ്കിൽ കൂടുതൽ ഏതായിരിക്കും? ഔട്ട്ഫ്ലോ ആയിരിക്കും, ഇൻഫ്ലോ കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ ക്യാഷ് ഫ്ലോ ഫ്രം എന്നല്ല വരിക, ക്യാഷ് യൂസ്ഡ് എന്നാണ് വരിക. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തത് നമ്മൾ ഇതേപോലെ ചെയ്യണം. ഏതാ രണ്ടാമത്തത്? ക്യാഷ് ഫ്ലോ ഫ്രം ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റി. ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റി നമ്മൾ ഹെഡ് കൊടുക്കും, താഴെ ഇൻഫ്ലോ അതിൻ്റെ എമൗണ്ട് നമ്മളിവിടെ കാണിക്കണം, അതിൻ്റെ താഴെ ഔട്ട്ഫ്ലോ ലെസ് ചെയ്യണം, അതിൻ്റെ എമൗണ്ട് ഇവിടെ കാണിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിട്ടുന്ന ആൻസർ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? ക്യാഷ് ഫ്ലോ ഫ്രം ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റി എന്നായിരിക്കും. കിട്ടുന്ന ആൻസർ നെഗറ്റീവ് ഫിഗർ ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് യൂസ്ഡ് ഇൻ ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റീസ് എന്നും ആയിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഫിനാൻസിങ് ആക്ടിവിറ്റീസ് ഇതേപോലെ ഇൻഫ്ലോ ഔട്ട്ഫ്ലോ ചെയ്യണം. ഇൻഫ്ലോയേക്കാൾ കൂടുതൽ ഔട്ട്ഫ്ലോയുടെ തുകയാണെങ്കിൽ യൂസ്ഡ് എന്നോ, ഔട്ട്ഫ്ലോയേക്കാൾ കൂടുതൽ ഇൻഫ്ലോയുടെ തുകയാണ് കൂടുതലെങ്കിൽ ക്യാഷ് ഫ്രം എന്നും നമ്മൾ കാണിക്കും. ലാസ്റ്റ് നമുക്ക് ഈ മൂന്നിൻ്റെയും ആൻസർ, ഇവിടെ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ ക്യാഷ് ഫ്ലോ ഫ്രം ഫിനാൻസിങ് ആക്ടിവിറ്റി അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടും. ആ മൂന്നിൻ്റെ ആൻസർ നമ്മൾ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് നെറ്റ് ക്യാഷ് യൂസ്ഡ്, അല്ലെങ്കിൽ നെറ്റ് ക്യാഷ് ഫ്ലോ ഫ്രം ഓർ നെറ്റ് ക്യാഷ് ഇക്വലൻസ് എന്ന രൂപത്തിൽ നമുക്ക് ആൻസർ കിട്ടുകയുള്ളു. ഇതാണ് ഡയറക്റ്റ് മെത്തേഡ്. ഇനി ഇൻഡയറക്റ്റ് മെത്തേഡ് ഉണ്ട്, അത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഈ വർഷത്തെ നെറ്റ് പ്രോഫിറ്റ് എടുക്കും. നെറ്റ് പ്രോഫിറ്റ് എടുക്കും. നമ്മൾ ഫണ്ട് ഫ്ലോ ഓപ്പറേഷൻ കാണാൻ വേണ്ടി ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ ചെയ്തിരുന്ന പോലെ തന്നെ ആഡ് നോൺ ക്യാഷ് ആൻഡ് നോൺ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസുകൾ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ അവിടെ ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ നോൺ ഫണ്ട് ആൻഡ് നോൺ ഓപ്പറേറ്റ് ഐറ്റംസുകളൊക്കെ സെയിം തന്നെയാണ്, ഡിപ്രീസിയേഷൻ ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള എക്സ്പെൻസുകൾ. മനസ്സിലായല്ലോ? അത് ഏതൊക്കെയാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തരും, നോട്ട് തരും. ഡിപ്രീസിയേഷൻ ഉണ്ടാവും, പ്രിലിമിനറി എക്സ്പെൻസ് റിട്ടേൺ ഓഫ് ഉണ്ടാവും, ഗുഡ് വിൽ റിട്ടേൺ ഓഫ് ഉണ്ടാവും,
ഡിവിഡൻഡ് പെയ്ഡ് ഉണ്ടാവും. നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ഓക്കെ, അതൊക്കെയാണ് ഇതിൽ നമ്മൾ വരിക. എന്നിട്ട് നമ്മൾ അതിന് എന്ത് ചെയ്യും, ആഡ് ചെയ്യും. ലാസ്റ്റ് നമ്മൾ ഏതാണ് ലെസ് ചെയ്യുന്നത്, നോൺ ക്യാഷ് ഫണ്ട് എന്ന് എഴുതരുത്, നോൺ ക്യാഷ് ആൻഡ് നോൺ ഓപ്പറേറ്റിംഗ് ഇൻകംസ്. അറിയാലോ നോൺ ഫണ്ട് ആൻഡ് നോൺ ഓപ്പറേറ്റിംഗ് ഇൻകംസ് ഏതൊക്കെയാണെന്നുള്ളത്, ഏതൊക്കെയാ, പ്രോഫിറ്റ് ഓൺ സെയിൽ ഓഫ് ഫിക്സഡ് അസറ്റ്, അതുപോലെ തന്നെ ഡിവിഡൻഡ് റിസീവ്ഡ് എക്സെട്ര, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഫണ്ട് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് ബിഫോർ ചേഞ്ചസ് ഇൻ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് കിട്ടും. കാരണം കറണ്ട് അസറ്റും കറണ്ട് ലാബിലിറ്റി നമ്മൾ പരിഗണിച്ചിട്ടില്ല, മറ്റുള്ള ഐറ്റംസ് നമ്മൾ നോൺ ക്യാഷ് ആൻഡ് നോൺ ഫണ്ട് എക്സ്പെൻസ് ഇൻകംസ് പരിഗണിച്ചിട്ടുള്ളൂ. ഇനി നമ്മളവിടെ കറണ്ട് അസറ്റും കറണ്ട് ലാബിലിറ്റിയും കൂടി പരിഗണിക്കണം. അപ്പൊ നമുക്ക് ഇത് ചെയ്താൽ കിട്ടുന്ന ആൻസർ ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് ബിഫോർ ചേഞ്ചസ് ഇൻ വർക്കിംഗ് ക്യാപിറ്റൽ എന്നാണ് നമുക്ക് കിട്ടുക. അപ്പൊ നമ്മൾ അതിൽ എന്ത് ചെയ്യണം, വർക്കിംഗ് ക്യാപിറ്റലിന്റെ ചേഞ്ചസ് കൂടി നമ്മൾ അതിൽ പരിഗണിക്കണം, ട്രീറ്റ്മെന്റ് ചെയ്യണം. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ലാസ്റ്റ് കൂടെ ആൻസർ കൂടെ നമ്മൾ ഏത് ആഡ് ചെയ്യണം, ഡിക്രീസ് ഇൻ കറണ്ട് അസെറ്റ് ആൻഡ് ഇൻക്രീസ് ഇൻ കറണ്ട് ലാബിലിറ്റീസ്. ഏതാണ് ആഡ് ചെയ്യേണ്ടത്, കറണ്ട് അസെറ്റ് കുറഞ്ഞതും കറണ്ട് ലാബിലിറ്റി കൂടിയതും. ലാസ്റ്റ് ലെസ് ചെയ്യേണ്ടത് നേരെ ഓപ്പോസിറ്റ് ആണ്. ഏതാ ലെസ് ചെയ്യേണ്ടത്, ഇൻക്രീസ് ഇൻ കറണ്ട് അസെറ്റുകളൊക്കെ നമ്മൾ ലെസ് ചെയ്യണം, അതുപോലെ തന്നെ ഡിക്രീസ് ഇൻ കറണ്ട് ലാബിലിറ്റീസ് ഒക്കെ നമ്മൾ ലെസ് ചെയ്യും വേണം. നേരത്തെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും, ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് കിട്ടും. പിന്നെ നമ്മൾ ഫിനാൻസിങ് ആക്ടിവിറ്റി ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ നേരത്തെ ചെയ്ത പോലെ ചെയ്യും വേണം. ലാസ്റ്റ് മൂന്നിൻ്റെ ഫിഗർ നമ്മൾ ആഡ് ചെയ്യും വേണം. അപ്പം അത്രയും കാര്യങ്ങളാണ് അതിൻ്റെ ബേസിക്കായിട്ട് നമുക്ക് പിന്നെ പഠിക്കാനുള്ളത്. നമുക്കൊരു പ്രോബ്ലം ചെയ്ത് നോക്കാം.